ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ വെഹിക്കിൾസിനെ കുറിച്ച് മാത്രമാണ്. കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറിയും ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ള ഒരു വാഹനം തന്നെയാണ് മാരുതി സുസുക്കിയുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മാരുതി സുസുക്കിയുടെ വാഹനങ്ങളെക്കുറിച്ചിട്ട് മാത്രമേ പറയുന്നുള്ളൂ. യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാനാണെങ്കിലും ന്യൂ കാർ ആണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ചൂസ് ചെയ്യുന്നതുമായിട്ടുള്ള വാഹനങ്ങളാണ് മാരുതി സുസുക്കി എന്ന ബ്രാൻഡിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് 800 മുതൽ അങ്ങോട്ടേക്ക് ഓരോരോ വാഹനങ്ങളായിട്ട് എന്താണ്, ഏതൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് സ്പെസിഫിക്കേഷൻ എന്നുള്ളതിൻ്റെ ഒരു ജസ്റ്റ് ബ്രീഫിംഗ്. നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ നിങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, അതിനേക്കാളും കുറച്ചുകൂടി ഹൈക്ക് വരുത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഏതൊരു സാധാരണക്കാരനും ആദ്യമായി വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് മാരുതി 800 എടുക്കുക എന്നുള്ളതായിരിക്കും. ആദ്യമായി കാർ വാങ്ങാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും മാരുതി 800ൽ ആലോചിക്കാണ്ട് പിന്നെ മുന്നോട്ട് ആലോചിക്കാറില്ല. അപ്പോൾ ശരിക്കും മാരുതി 800 വാങ്ങിക്കുമ്പോൾ നിങ്ങൾ 2000 ശേഷമുള്ള MPFI എഞ്ചിനുള്ള വാഹനങ്ങൾ, അതായത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ടെക്നോളജിയുള്ള വാഹനങ്ങൾ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം അതൊരു അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. കാർബറേറ്റർ സിസ്റ്റം നല്ലതല്ല എന്നല്ല പറയുന്നത്, കുറച്ചും കൂടി നമുക്ക് സ്റ്റാർട്ടിങ് പെർഫെക്ഷൻ, വണ്ടിയുടെ ഒരു എഞ്ചിൻ്റെ സ്മൂത്ത്നെസ്സും കാര്യങ്ങളും, വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ കംഫർട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പ്രധാനമായിട്ടും AC-യുടെ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ പെർഫെക്ഷൻ എപ്പോഴും MPFI എഞ്ചിനിൽ തന്നെ ഉണ്ടാവുക. നിങ്ങൾക്കൊരു 50,000 രൂപ മുതൽ 60,000-75,000 രൂപയുടെ ഉള്ളിൽ വാങ്ങുന്ന ബഡ്ജറ്റിലുള്ള പർച്ചേസിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമാണ് മാരുതി 800 എന്നുള്ള വാഹനം ചൂസ് ചെയ്യാൻ പാടുള്ളൂ. മാരുതി 800നെ കുറിച്ചിട്ട് ആ വാഹനത്തിൻ്റേത് മാത്രമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കൂടുതൽ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഏറ്റവും ഡീപ്പായിട്ട് ഇൻസ്പെക്ഷൻ ചെയ്യാം, എങ്ങനെ വണ്ടി വാല്യുവേറ്റ് ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടാൽ മതി. ആ ഒരു 800 വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾ ആ ഒരു ബഡ്ജറ്റ് 70,000 രൂപയുടെ മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് ഓൾട്ടോ എന്നുള്ളത്. 800cc എഞ്ചിൻ തന്നെയാണ് ഓൾട്ടോയിൽ വരുന്നത്. ഓൾട്ടോ അപ്രോക്സിമേറ്റ് നിങ്ങൾക്ക് നല്ലൊരു എഞ്ചിനുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 17ന് മുകളിലേക്ക് മൈലേജ് കിട്ടും. അത് LXi, LX, പിന്നെ ബേസ് മോഡൽ ആകുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് AC പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല, നോർമൽ വെഹിക്കിൾ തന്നെയായിരിക്കും. പക്ഷേ AC മാത്രമുള്ള വണ്ടിയാണ് LX എന്നുള്ള മോഡൽ. LXi വരുമ്പോൾ AC പവർ സ്റ്റിയറിംഗ് വരാറുണ്ട്. കുറച്ച് കൂടിയ മോഡൽ 2012 മോഡലിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 1,75,000 രൂപ വരെ ഓൾട്ടോ എന്നുള്ള വണ്ടിക്ക് മാർക്കറ്റ് ഉണ്ട്. എന്നാൽ തന്നെയും ഒരു 70,000 to 80,000, 1,00,000 രൂപയുടെ താഴെ നമുക്ക് ഓൾട്ടോ അവൈലബിൾ ആണ്. LXi ഓൾട്ടോ 2006-2007 വണ്ടിക്കൊക്കെ 1,00,000 രൂപ, 1.10 ആ റേഞ്ചിൽ നല്ല വണ്ടികൾ, നല്ല ലോ കിലോമീറ്റർ വണ്ടികൾ, എഞ്ചിൻ പെർഫെക്റ്റ് സർവീസും കാര്യങ്ങളുള്ള, റസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ അത്തരം വാഹനം ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ഫാമിലിക്ക് അവരുടെ ഡെയിലി യൂസിന്, ട്രാഫിക്കിലാണെങ്കിലും നമുക്ക് ടൗണിൽ യൂസ് ചെയ്യാനാണെങ്കിലും ഏത് ഗട്ടറുള്ള റോട്ടിൽ യൂസ് ചെയ്യാനാണെന്നെങ്കിലും വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വാഹനം തന്നെയാണ് ഈ ഓൾട്ടോ എന്നുള്ളത്. രണ്ടാമതായി നമുക്ക് പറയുകയാണെങ്കിൽ സെൻ എസ്റ്റിലോ എന്നുള്ള വാഹനം 2 ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് 2 ടൈപ്പിൽ 2 എഞ്ചിനാണ് വരുന്നത്. 1.1 ലിറ്റർ എഞ്ചിൻ, അത് 1000 cc തൊട്ട് മുകളിൽ നിൽക്കുന്ന എഞ്ചിൻ വെച്ചിട്ട് 2007 മുതൽ ഇറങ്ങിയ വാഹനം ശരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം ഒരു പർപ്പസ്, എന്തെങ്കിലും ലഗേജ് ക്യാരി, ഓവറായിട്ട് ലഗേജ് ക്യാരി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കോ, ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്കാർക്കോ, അല്ലെങ്കിൽ കുറച്ച് ആ ഒരു ചെറിയ വിലയിൽ കുറച്ചും കൂടി വിസ്താരമായിട്ടുള്ള സീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മുടെ സെൻ എസ്റ്റിലോ എന്നുള്ള വാഹനം ചൂസ് ചെയ്യാം. കാരണം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ്. എൻ്റെ ഫ്രണ്ട് മാത്രം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ റീസെയിൽ വാല്യൂ 2007, 2008, 2009 വാഹനങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് 1,25,000 രൂപയ്ക്ക് ഉള്ളിൽ നല്ല സെൻ എസ്റ്റിലോ പർച്ചേസ് ചെയ്യാൻ പറ്റും. സെയിം വാഗണറിൽ വരുന്ന അതേ എഞ്ചിൻ തന്നെയാണ് പറയുന്നത്. വാഗണർ ആകുമ്പോൾ 2000 മോഡൽ മുതൽ വാഗണർ അവൈലബിൾ ആണ്. 2005 ശേഷമുള്ള വാഗണർ പർച്ചേസ് ചെയ്യാൻ കൂടുതലായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഫസ്റ്റ് മോഡൽ വാഗണർ 1.1 ലിറ്റർ ഈ സെയിം എഞ്ചിൻ തന്നെ വരുന്നതാണ്. കുറച്ചും കൂടി ഡിമാൻഡുള്ള മോഡൽ 2006 മുതൽ ഇറങ്ങിയ വാഗണറിനാണ് കുറച്ചുകൂടി ഡിമാൻഡും കാണാൻ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ 2006 വന്ന ഫേസ് ലിഫ്റ്റ് മോഡലിനാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തിന് ജനപ്രീതിയും കൂടുതലാണ്. വാല്യൂ ഏകദേശം 1.25 ലക്ഷം രൂപയുടെ മുകളിൽ, 1,50,000 രൂപയുടെ താഴെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ല ക്വാളിറ്റി ഉള്ള വാഗണാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു 1.5 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപയുടെ താഴേക്ക് 2006, 2007, 2008 മോഡൽ വാഗണർ കിട്ടും. 2009 മോഡലിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്നുള്ളത് 1,80,000 രൂപ ആ റേഞ്ചിൽ വരും. പക്ഷേ വാഗണറിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ, അതായത് 2010 ശേഷമുള്ള വണ്ടികൾ, അത് 998 cc, അതായത് 1 ലിറ്റർ എഞ്ചിൻ എന്ന് പറയാൻ നമുക്ക് 3 സിലിണ്ടർ K സീരീസ് എഞ്ചിനാണ് വരുന്നത്.
ആ വണ്ടിക്ക് ഏകദേശം മൈലേജ് പുതിയ കെ സീരീസ് വരുമ്പോൾ നമുക്കൊരു 15 to 18 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. അതുപോലെ തന്നെ പഴയ മോഡലാകുമ്പോഴും 14 to 18 കിലോമീറ്റർ വരെ മൈലേജ് പഴയ മോഡലിനും അവൈലബിൾ ആണ്. ഏകദേശം ഏറെ മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡ്രൈവ് ചെയ്ത് കിട്ടുന്ന മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിലും 16 കിലോമീറ്റർ ആവറേജ് മൈലേജ് നമുക്ക് കിട്ടുന്ന വാഹനം തന്നെയാണ്. വാഗണറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി മാർക്കറ്റ് വാല്യൂ കൂടി നിൽക്കുന്നത് 12, 13, 14 ആ ഒരു ഷേപ്പിലുള്ള വാഹനങ്ങൾക്ക് തന്നെയാണ്. വാഗണറും ചൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ചോയ്സാണ്. ഒരു 2010 ശേഷമുള്ള ഒരു തേർഡ് ജനറേഷൻ എന്നൊക്കെ പറയാവുന്ന ആ ഒരു വാഹനം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പ്രൈസിങ് ഒരു 2 ലക്ഷം രൂപ മുതൽ 2.25, 2.5 ആ റേഞ്ചിലേക്ക് കൂടുന്തോറും മോഡൽ കൂടിയ വാഹനങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല ഡ്രൈവ് ഫീലും കംഫർട്ടും തരുന്നൊരു വാഹനമാണ് എ സ്റ്റാർ എന്നുള്ളത്. ഇപ്പോൾ എ സ്റ്റാർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 1.5 ലക്ഷം രൂപ മുതൽ ഒരു 2 ലക്ഷം രൂപയുടെ ഉള്ളിൽ എ സ്റ്റാർ 2009, 2010, 11, 12 വരെയുള്ള വാഹനങ്ങൾ 12 ആകുമ്പോൾ 2.25 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപയോളം മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. കാരണം കുറച്ചും കൂടി ബാക്ക് സീറ്റിലിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് കംഫർട്ട് കുറവാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. മാത്രമല്ല ഡ്രൈവിൻ്റെ ഫീലും മൈലേജ് ഈ പറഞ്ഞ പോലെ തന്നെ കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്. 3 സിലിണ്ടർ കെ സീരീസ് എഞ്ചിനാണ്. സെയിം വാഗണറിലിരിക്കുന്ന അതേ എഞ്ചിൻ തന്നെ മൈലേജ് ഏകദേശം നിങ്ങൾക്ക് 15 കിലോമീറ്റർ 16 കിലോമീറ്റർ മൈലേജ് തരുന്ന വാഹനമാണ് എ സ്റ്റാർ. പൊതുവേ പറയുകയാണെങ്കിൽ ഈ ഒരു സീരീസിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും സെയിം എഞ്ചിൻ തന്നെയാണ് വരുന്നത്. ആവറേജ് മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം സെയിം തന്നെയായിരിക്കും. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റും സർവീസ് കോസ്റ്റും കാര്യങ്ങളും പൊതുവേ മെയിൻ്റനൻസ് കുറഞ്ഞ വാഹനങ്ങളാണ് ഈ കാറ്റഗറിയിൽ വരുന്ന എല്ലാ വാഹനങ്ങളും. അപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റും, ഈ പഴയ വാഹനങ്ങൾ എന്തുകൊണ്ട് ഒഴിവാക്കി? സെന്ന് എല്ലാവരും ചോദിക്കാറുള്ള വാഹനമാണ് പഴയ സെന്ന്. പക്ഷേ ഒരിക്കലും പഴയ വാഹനങ്ങൾ, ഒരുപാട് പഴയ വാഹനങ്ങൾ, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. ശരിക്കും സെന്ന് കൊള്ളില്ല എന്നല്ല ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. സെന്ന് നല്ല വണ്ടി തന്നെയാണ്. 2006 ശേഷം 2006, 2007 ആ ഒരു മോഡലിലുള്ള സെന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സെന്നിൽ കയറാനും ഇറങ്ങാനും കുറച്ച് പ്രയാസമാണ്. നമ്മൾ ശരിക്കും നമ്മൾ നിലത്തിരുന്ന് യാത്ര ചെയ്യുന്ന പോലെ ഒരു ഫീലാണ് സെന്ന് തരുന്നത്. കുറച്ച് കംഫർട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ച് ഹൈറ്റും വെയിറ്റുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് കയറിയിരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് കുറച്ച് ടഫായിരിക്കും. പക്ഷേ ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര സുഖകരമായ വണ്ടി തന്നെയാണ് സെന്ന് എന്നുള്ളത്. സെന്നിൻ്റെ പഴയ മോഡൽ വണ്ടികൾ, അതായത് 2004 താഴേക്കുള്ള വണ്ടികളെല്ലാം 1 ലക്ഷം രൂപയെ താഴെ മാത്രം വിലയുള്ള വണ്ടികളാണ്. 2006, 4, 5, 6, 7 ആ റേഞ്ച് വരുമ്പോഴേക്കും നിങ്ങൾക്ക് 1 ലക്ഷം രൂപ 1.25 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ നല്ല സെന്ന് വാങ്ങാൻ കിട്ടും. സെലേറിയോ എന്നുള്ളത് ശരിക്കും നമുക്ക് ഓൾട്ടോ അല്ലെങ്കിൽ ഒരു 800ൻ്റെ ശരിക്കും അപ്ഡേഷനാണ് കേട്ടോ. ശരിക്കും 800 ഇറങ്ങി, അത് കഴിഞ്ഞ് ഓൾട്ടോ, എ സ്റ്റാർ എന്നുള്ള വാഹനം, സെലേറിയോ, ശരിക്കും ഇതൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വണ്ടികളാണ്. ഒരേ വണ്ടി തന്നെയാണ്, കാലക്രമേണ അത് പുരോഗമിച്ച് എത്തിയതാണ്. നമുക്കിപ്പോൾ ഈ സെലേറിയോ എന്നുള്ള വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടുതലായും ഓട്ടോമാറ്റിക്കാണ് ചൂസ് ചെയ്യാറ്. മാത്രമല്ല സെലേറിയോയുടെ വളരെ തുച്ഛം കുറച്ച് വണ്ടികൾ, ഡീസൽ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട് DDIS എഞ്ചിൻ വെച്ചിട്ട്. പക്ഷേ ആ വണ്ടി ആരും വാങ്ങാൻ ശ്രമിക്കരുത്. ഭയങ്കരമായിട്ട് മൈലേജ് കിട്ടുന്നുണ്ടെങ്കിലും ഒരുപാട് കംപ്ലയിൻസ്, പ്രോബ്ലംസ് എഞ്ചിന് സ്ഥിരമായിട്ട് കാണിക്കുന്ന, കമ്പനി ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയൊരു വാഹനം തന്നെയാണ്. പക്ഷേ സെലേറിയോ മാനുവലാണെങ്കിലും സെലേറിയോ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും കാണാനാണെങ്കിലും ലുക്ക് വൈസും നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള കംഫർട്ടും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. സെലേറിയോ എന്നുള്ള വാഹനങ്ങളിൽ 2,75,000 രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് മാനുവലായിട്ടുള്ള വാഹനം 2014 മുതലുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വരുന്നതോറും ഇയർ കൂടുന്തോറും നിങ്ങൾക്ക് പ്രൈസും ഹൈക്ക് വരും. പക്ഷേ സെലേറിയോ ഒരു നോർമൽ ഫാമിലിക്ക് ലോക്കൽ യൂസിനാണെന്നുണ്ടെങ്കിലും നല്ല മൈലേജ്, ഏകദേശം 16-17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 3 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് സെലേറിയോയിലും വരുന്നത്. കൂടുതൽ എൻക്വയറി ഉള്ള മറ്റൊരു വാഹനമാണ് റിറ്റ്സ് എന്നുള്ളത്. 2009, 2010, 11, 12 മുതൽ 15 വരെയുള്ള സ്വിഫ്റ്റ് റിറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ റിറ്റ്സിൻ്റെ ഒരു 1.2 ലിറ്റർ എഞ്ചിനും അതുപോലെ തന്നെ 1.3 ലിറ്റർ DDIS എഞ്ചിൻ ഡീസൽ നമുക്ക് അവൈലബിൾ ആണ്. ഡീസൽ എഞ്ചിനെ കുറിച്ചിട്ട് ഡീസൽ എഞ്ചിൻ്റെയും പെട്രോൾ എഞ്ചിൻ്റെയും നമ്മൾ 2 റിറ്റ്സിൻ്റെയും റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. യൂസ്ഡ് വണ്ടി നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ വാല്യുവേഷൻ ചെയ്യാം എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാൻ ശ്രമിക്കുക. പൊതുവെ 1.2 ലിറ്റർ എഞ്ചിന് ഏകദേശം 15 കിലോമീറ്ററിന് എബോ മൈലേജ് കിട്ടുന്നുണ്ട്. 1.3 ലിറ്റർ DDIS എഞ്ചിനാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 18 കിലോമീറ്ററിന് എബോ മൈലേജ് കിട്ടുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് എബോ ഫാമിലിക്ക് നല്ല കംഫർട്ടായിട്ടുള്ള കയറി ഇരുന്ന് ഡ്രൈവ് ചെയ്യാനും കുറേ ലോങ് ഡ്രൈവ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് റിറ്റ്സ് എന്നുള്ള വാഹനം. സ്വിഫ്റ്റ് പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ വേണം എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാങ്ങണം എന്നാഗ്രഹിക്കുന്ന വിളിച്ച് ചോദിക്കുന്നതായിട്ടുള്ള വണ്ടിയാണ് സ്വിഫ്റ്റ് എന്നുള്ളത്. സ്വിഫ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.25 ലക്ഷം രൂപ ബഡ്ജറ്റുള്ള ആൾ ഒരു 1.5 ലക്ഷം രൂപ വരെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ 2006, 7
8 ആ ഒരു മോഡൽ സ്വിഫ്റ്റ് വാങ്ങാൻ കിട്ടും. കമ്പാരിറ്റീവ്ലി ബോഡി വെയ്റ്റും എഞ്ചിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണെങ്കിലും ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ പെട്രോൾ സ്വിഫ്റ്റുകൾ 1.3 ലിറ്റർ എഞ്ചിൻ വരുന്നതിന് മൈലേജ് കുറച്ച് കുറവായിരുന്നു. 12 to 13, 14 കിലോമീറ്റർ വരെയൊക്കെയാണ് മാക്സിമം നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നത്. ഡിസയർ ആണെന്നുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി ഈ ഒരു മൈലേജും കാര്യങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഒരു പ്രീമിയം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു മിഡിൽ റേഞ്ച് വണ്ടി, അത്യാവശ്യം വലിപ്പമുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ നമുക്കൊരു സാധാരണക്കാരന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റനൻസ് കാര്യങ്ങൾ വരുന്നുള്ളൂ. പക്ഷേ സ്വിഫ്റ്റ് ഏറ്റവും കൂടുതൽ യൂസ്ഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും ഈ ഓരോ കാലത്തിനനുസരിച്ച് ഓരോ കസ്റ്റമർക്ക് അനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം വരും. ഇപ്പം നിങ്ങളോട് പറയുന്ന റേറ്റ് 3 ലക്ഷം രൂപയ്ക്ക് ഒരു സ്വിഫ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യക്കാരെ വരാണെങ്കിൽ ആ വണ്ടിക്ക് നേരെ 3.5 ലക്ഷം രൂപ വില പറയും. അപ്പോൾ ആ വണ്ടി കച്ചവടക്കാരെ ഏറ്റവും ഒരു യൂസ്ഡ് കാർ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റും ഏറ്റവും കൂടുതൽ മാർജിനും ഏറ്റവും കൂടുതൽ കംപ്ലയിൻസും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ട വാഹനം തന്നെയാണ് സ്വിഫ്റ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ റിറ്റ്സും ബാക്കിയുള്ള മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും മെക്കാനിക്കലി അത്ര പറ്റം മോശം വാഹനങ്ങൾ അധികം കിട്ടാറില്ല. പക്ഷേ അത് ഒട്ടും ശ്രദ്ധിക്കാതെ പോയിരിക്കുന്ന ആൾക്കാർക്കാണ് അത്രയും പറ്റം മോശം ഒരു കണ്ടീഷനുള്ള വാഹനങ്ങൾ കിട്ടാന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ റീപ്ലേസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓവറോൾ ബോഡി, എഞ്ചിൻ എല്ലാം നന്നായിട്ട് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വിപണിയിൽ ഏറ്റവും കൂടുതലുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള വാഹനങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് ഓണർ, സെക്കൻഡ് ഓണർ വാഹനങ്ങൾ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വിഫ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് 2010 ലാസ്റ്റോട് കൂടിയിട്ട് 2010 തന്നെ കെ സീരീസ് എഞ്ചിൻ എന്ന് പറഞ്ഞിട്ട് 1.2 ലിറ്റർ കെ സീരീസ് എഞ്ചിൻ സ്വിഫ്റ്റിൽ വന്നു. അപ്പോൾ ആ ഒരു അപ്ഡേഷന് ശേഷം വാഹനം കുറച്ചും കൂടി മൈലേജ് കാര്യങ്ങൾ തന്നു തുടങ്ങി. 2010 മോഡലിന് ലാസ്റ്റോടുകൂടി പഴയ ഷേപ്പിൽ തന്നെ കെ സീരീസ് എഞ്ചിൻ വന്നു തുടങ്ങിയ വാഹനത്തിന് ഏകദേശം 15 കിലോമീറ്റർ എബോ മൈലേജ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു ഏറ്റവും ഡിമാൻഡുള്ള പുതിയ മോഡൽ സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടി ഡിമാൻഡിൽ നിൽക്കുന്നത് 2011 മോഡൽ എന്ന് പറഞ്ഞു തുടങ്ങാം. 11 മോഡലിൽ വന്ന ആ അപ്ഡേഷനുള്ള സ്വിഫ്റ്റിനാണ് കുറച്ചുകൂടി മാർക്കറ്റ് വാല്യൂ കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ അതിന് തന്നെയാണ് വരുന്നത്. ഈ ഡിസയർ വാങ്ങാൻ പോകുന്ന ആൾക്കാർ ഇപ്പോൾ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണെങ്കിലും 1.3 ലിറ്റർ DDS എഞ്ചിനാണെങ്കിലും ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഷോർട്ട് ഡിക്കി മോഡൽ. മാർക്കറ്റ് വാല്യൂവിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ നിൽക്കുന്നത് ഷോർട്ട് ഡിക്കി മോഡലാണ്. ഒരുപാട് കുറച്ച് പഴയ മോഡലാണ്. 2011, 10, 9 ആ ഒരു മോഡലിൽ വരുന്ന വലിയ ഡിക്കിയുള്ള വാഹനത്തിന് കമ്പാരിറ്റീവ്ലി മാർക്കറ്റ് വാല്യൂ കുറവാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ നോക്കി വാങ്ങാം. മാത്രമല്ല 1,50,000 കിലോമീറ്റർ വരെ പ്രോപ്പർ സർവീസുള്ള സ്വിഫ്റ്റ് ഡിസയറോ റിറ്റ്സോ ആണെന്നുണ്ടെങ്കിൽ ഡീസൽ വാഹനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൃത്യമായ കമ്പനി സർവീസ് ഉണ്ടെങ്കിൽ വലിയ മെയിൻ്റനൻസും തരാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനം തന്നെയാണ്. പക്ഷേ കിലോമീറ്റർ ടാമ്പറിങ് പോലുള്ള കാര്യങ്ങൾ ഒരുപാട് കിലോമീറ്റർ ടാമ്പേർഡ് വെഹിക്കിൾസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കൃത്യമായി 1 മുതലുള്ള സർവീസുകൾ നമ്മൾ നന്നായി നോക്കിയതിന് ശേഷം മാത്രം സ്വിഫ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. ചെറിയ ബമ്പറിലുള്ള റീപ്ലേസിങ്, ഹെഡ് ലാമ്പ് റീപ്ലേസിങ്, ബോണറ്റ് റീപ്ലേസിങ്, ഡിക്കി റീപ്ലേസിങ്, അത്തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള റീപ്ലേസിങ് കാര്യങ്ങളൊക്കെ എല്ലാ വാഹനങ്ങളും ഉണ്ടാകും. പ്രോപ്പറായിട്ട് കമ്പനി സർവീസ് ചെയ്യുന്ന വാഹനങ്ങളിലെല്ലാം നമുക്ക് ബമ്പറിൽ ചെറിയ തട്ട് കിട്ടിയാൽ പോലും നമുക്ക് അവരിത് റീപ്ലേസ് ചെയ്യും. അത് റീപ്ലേസിങ് ഓപ്ഷനാണുള്ളത്. ഷോറൂമിൽ ഫുൾ ഇൻഷുറൻസ് ഉള്ള വാഹനങ്ങൾക്ക് റീപ്ലേസിങ് ഓപ്ഷനാണ് കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാറുള്ളത് തന്നെ. ശരിക്കും അതൊന്നും ഒരു വാഹനത്തിൻ്റെ ബേസിക് വാല്യൂ നിങ്ങൾ എടുക്കില്ല. അത് വേണ്ട, അത് ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ബമ്പർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് എന്ന് ഒഴിവാക്കേണ്ട കാര്യമില്ല. ശരിക്കും നിങ്ങൾ നോക്കാൻ പോകുന്ന റീപ്ലേസ് ഇല്ലാത്ത വാഹനത്തിനേക്കാളും മികച്ച ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വാഹനങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് എൻക്വയറിയുള്ള വാഹനമാണ് ഇഗ്നീസ് എന്നുള്ളത്. ഒരു മോസ്റ്റ്ലി എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു ഷേപ്പ് കാര്യങ്ങളാണെങ്കിലും ഇഗ്നീസിൻ്റെ ഷേപ്പ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇഗ്നീസ് ശരിക്കും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും നല്ല ഡ്രൈവ് കംഫർട്ടുള്ള ചെറിയ ക്യൂട്ട് കാർ തന്നെയാണ് ഇഗ്നീസ് എന്നുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് വണ്ടി അവൈലബിൾ അല്ല, വണ്ടി കുറച്ച് അവൈലബിൾ ആണ്. യൂസ്ഡ് കാർ മാർക്കറ്റിൽ കമ്പാരിറ്റീവ്ലി മാരുതി സുസുക്കിയുടെ വണ്ടികളിൽ കുറച്ച് പ്രീമിയം ഫീലും മാത്രമല്ല വണ്ടി ഡ്രൈവ് ചെയ്യാനുള്ള കംഫർട്ടിലാണെങ്കിലും ഇൻറ്റീരിയറിൻ്റെ കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര രസകരമായ വാഹനമാണ് ഇഗ്നീസ് എന്നുള്ളത്. യൂസ്ഡ് കാർ മാർക്കറ്റിലെ അവൈലബിലിറ്റിയും ഇഗ്നീസിന് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ ഡിപ്രീസിയേഷൻ കുറച്ച് കൂടുതലാണെങ്കിലും ഇഗ്നീസ് ഒരു മാർക്കറ്റ് വാല്യൂവിന് അവൈലബിൾ ആവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഇഗ്നീസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡൽ തന്നെയാണ്. പ്രത്യേകിച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ് ഇഗ്നീസ് എന്നുള്ളത്. 4 ലക്ഷം രൂപയുടെ മുകളിൽ നമുക്ക് ഇഗ്നീസ് അവൈലബിൾ ആണ്. ഒരുപാട് റേറ്റ് കുറഞ്ഞ വാഹനങ്ങൾ, അതിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി
ഫ്ലഡ് ഹിസ്റ്ററി പോലുള്ള ഹിസ്റ്ററിയിലുള്ള വാഹനങ്ങളോ അത്തരത്തിലുള്ള ഡിഫക്റ്റുള്ള വാഹനങ്ങൾ മാത്രമാണ് പ്രൈസിങ് പിന്നെയും കുറഞ്ഞു വരുന്നുള്ളൂ. ഇഗ്നിസിന് ആവറേജ് മാർക്കറ്റ് വാല്യൂ 4 lakhന് എബോ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്ത നമുക്ക് ഓപ്ഷനായിട്ട് പറയാവുന്ന വാഹനമാണ് എർട്ടിക. 3,50,000 രൂപ മുതൽ ബഡ്ജറ്റുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും എർട്ടിക ചൂസ് ചെയ്യാൻ പറ്റും. 7 സീറ്റർ വെഹിക്കിളാണ്. എർട്ടികയുടെ പെട്രോൾ ആണെന്നുണ്ടെങ്കിലും 1400 cc തൊട്ട് താഴെയുള്ള 1373 cc എഞ്ചിൻ തന്നെയാണ് എർട്ടികയിൽ വരുന്നത്. കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള ആ 7 സീറ്റർ ആ വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള വെഹിക്കിളാണ് എർട്ടിക എന്നുള്ളത്. എർട്ടിക നമുക്ക് 7 സീറ്റർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ലോ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 15 കിലോമീറ്ററൊക്കെ ആവറേജ് മൈലേജ് എർട്ടികയ്ക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റും കമ്പാരിറ്റീവ്ലി പെട്രോൾ എഞ്ചിന് വളരെ കുറവാണ്. 1.3 ലിറ്റർ ഡീസൽ എഞ്ചിൻ തന്നെയാണ് എർട്ടികയിൽ വരുന്നത്. എർട്ടികയിൽ വരുന്ന ഡീസൽ എഞ്ചിൻ നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് മാരുതി സുസുക്കിയുടെ മറ്റെല്ലാ വണ്ടിയിലും പോലെ തന്നെ 1.5 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടിയാണെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഒരു 3,50,000 രൂപ മുതൽ 3,75,000 രൂപ വരെ ഫസ്റ്റ് മോഡലിന് വിലയുണ്ട്. അതിനുശേഷം അപ്ഡേറ്റ് ചെയ്യുന്നതോറും നമുക്ക് വില കൂടി വരും. മാത്രമല്ല നിങ്ങൾ പ്രധാനമായിട്ടും ഈ എർട്ടിക ചൂസ് ചെയ്യുമ്പോൾ എൻ്റെ വണ്ടിയുടെ വലിപ്പം കൂടുതലും എൻജിൻ 1.3 ലിറ്റർ ആയതുകൊണ്ട് തന്നെ എൻജിൻ്റെ മൗണ്ടിങ് കാര്യങ്ങൾ ഷിവറിങ്, അതുപോലെ തന്നെ ഓയിൽ ലീക്സ്, വണ്ടിയുടെ ബാക്കിയുള്ള ടർബോൻ്റെ പെർഫെക്ഷൻ, വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് റെൻറ്റിനോടിയ വണ്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റ് ആയിട്ടുള്ള വണ്ടികളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കുറച്ച് ലോങ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം ഡീസൽ എർട്ടിക എടുക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓണറുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയായിരിക്കും. ഓണറുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ വണ്ടി കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിരിക്കും എന്ന് മാത്രമല്ല നമ്മൾ സർവീസ് ഹിസ്റ്ററിയും കൂടി എർട്ടികയിൽ വാങ്ങുമ്പോൾ പ്രത്യേകിച്ചും കെയർ ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ചെറിയ ബഡ്ജറ്റിൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തികച്ചും ചൂസ് ചെയ്യാൻ പറ്റുന്ന 3 ഓപ്ഷൻസാണ് ഓൾട്ടോ K10 എന്നുള്ള മോഡലിൻ്റെ ഫസ്റ്റ് മോഡലും സെക്കൻഡ് മോഡലും, അതുപോലെ തന്നെ ഓൾട്ടോ 800 എന്നുള്ള മോഡൽ. ഓൾട്ടോ 800 വരുമ്പോൾ 800 cc എഞ്ചിനാണ് വരുന്നത്. കുറച്ചും കൂടി ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി മെയിൻ്റനൻസ് വളരെ കുറവാണ്. 2 ലക്ഷം രൂപയുടെ മുകളിൽ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നല്ല മോഡലുള്ള 2013 ശേഷമുള്ള നല്ല ഓൾട്ടോ 800 പർച്ചേസ് ചെയ്യാം. 2,50,000 മുകളിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 2014-15 ആ മോഡൽ ഓൾട്ടോ K10 എന്നുള്ള വാഹനം ചൂസ് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു ഷേപ്പും ആ ഒരു ഒതുക്കവും വണ്ടിയുടെ ആ ഒരു ചെറിയ വണ്ടി എന്നുള്ളതിൽ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള എൻജിൻ, നല്ല ഡ്രൈവ് ഫീൽ, നല്ല കംഫർട്ടൊക്കെ തരുന്ന കുറച്ചും കൂടി ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന വണ്ടിയാണ് ഓൾട്ടോ K10 എന്നുള്ളത്. കമ്പാരിറ്റീവ്ലി മാർക്കറ്റ് വാല്യൂ ഓൾട്ടോ K10 എന്നുള്ള മോഡലിന് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് 2.5 ലക്ഷം രൂപയുടെ മുകളിലേക്ക് നല്ല ഓൾട്ടോ K10 പർച്ചേസ് ചെയ്യാം. ഓൾട്ടോ K10ൻ്റെ ഓൾഡ് മോഡലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ താഴെ പഴയ മോഡൽ ഓൾട്ടോ K10 അവൈലബിൾ ആണ്. പഴയ മോഡൽ ഓൾട്ടോൻ്റെ ഷേപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ഓൾട്ടോ കുട്ടപ്പനായി വന്നൊരു സ്റ്റൈലാണ് ഓൾട്ടോ K10 എന്നുള്ള വാഹനം കാണുമ്പോൾ തീർച്ചയായിട്ടും ഫീൽ ചെയ്യുക. മാത്രമല്ല പവറും പെർഫോമൻസും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾട്ടോ K10 ബെറ്റർ ചോയ്സ് തന്നെയാണ്. ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്കാർക്ക് ഒരു പർപ്പസ് വീട്ടിലേക്ക് ഒരു വാഹനം, അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിനും കൂടി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന വാഹനങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആ ഒരു സെഗ്മെൻറ്റിൽ എൻക്വയറി കൂടിയ വാഹനവും മാത്രമല്ല സീസണലായിട്ട് മാർക്കറ്റ് വാല്യൂ കൂടുകയും കുറയുകയും ചെയ്യുന്ന വാഹനമാണ് ഈക്കോ വേഴ്സ ഒമിനി എന്നുള്ളത്. കമ്പാരിറ്റീവ്ലി വേഴ്സ എന്നുള്ള വാഹനം മാർക്കറ്റ് വാല്യൂ വളരെ കുറവാണെന്നുണ്ടെങ്കിലും ഒമിനി വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ചോയ്സ് ആയിരിക്കും വേഴ്സ വാങ്ങുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം AC ഉണ്ട്, മാത്രമല്ല സ്റ്റിയറിങ്, വണ്ടിയുടെ കയറിയിരിക്കാനുള്ള സീറ്റിംഗ് പൊസിഷൻ, ഉള്ളിലേക്ക് അടിക്കുന്ന ഹീറ്റിൻ്റെ എമൗണ്ട്, അതുപോലെ തന്നെ ബാക്കിലേക്കുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 2007-2008 ആ ഒരു പഴയ ഒമിനിയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വേഴ്സ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഒരിക്കലും ഒമിനിനെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം ഒമിനിയുടെ ആ സ്ലൈഡിങ് ഡോറുകൾ കാര്യങ്ങളെല്ലാം ലോഡ് കയറ്റാനും എടുക്കാനും ഒരു വലിയ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഒമിനി എന്നുള്ള ഓപ്ഷനിൽ നിൽക്കും. പക്ഷേ ഒമിനി എടുക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ MPFI എഞ്ചിൻ തന്നെ സെലക്ട് ചെയ്തെടുക്കുക. മാത്രമല്ല ഗ്യാസ് കയറി ഓടിയ വണ്ടി, ഗ്യാസിൽ ഓടിച്ച വണ്ടികൾക്ക് ശരിക്കും ഗ്യാസിൽ ഓടുന്നതുകൊണ്ട് കംപ്ലയിൻസ് ഒന്നും അധികം വരാൻ ചാൻസസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഗ്യാസിൽ ഓടിക്കുന്നത് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വണ്ടി മാക്സിമം യൂസ് ചെയ്ത വണ്ടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എൻജിൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ റസ്റ്റിംഗ് ചാൻസ് ഒരുപാടുള്ള വാഹനമാണ് ഒമിനി എന്നുള്ളത്. ഈ ഒമിനി പർച്ചേസ് ചെയ്യുമ്പോഴും ഈക്കോ പർച്ചേസ് ചെയ്യുമ്പോഴും വേഴ്സ പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾ റസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെക്ക് ചെയ്യുക. ബോഡിയുടെ പ്രത്യേകിച്ച് അണ്ടർ ബോഡി നല്ല രീതിയിൽ ഇൻസ്പെക്ഷൻ ചെയ്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം ഒമിനി പോലുള്ള വാഹനങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഈക്കോ പൊതുവേ ഒരുപാട് റെസ്റ്റിംഗ് ചാൻസസ് അണ്ടർ ബോഡി കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഡ്രൈവ് കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ടുള്ള വാഹനമാണ്. പവർ സ്റ്റിയറിംഗ് ഈക്കോയ്ക്ക് വരുന്നില്ല. AC ഉള്ള വാഹനങ്ങൾ പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ എഫേർട്ട് നമുക്ക് ലോങ് ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും ലഗേജ് ക്യാരി ചെയ്ത് ഡ്രൈവ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും AC ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്
കുറച്ചുകൂടി കൂടുതൽ ഓടാനും കൂടുതൽ വർക്ക് ചെയ്യാനും പറ്റും. മിക്കവരും പൈസ ലാഭം നോക്കിയിട്ട് നമ്മൾ നോൺ എ സി വാഹനങ്ങൾ ചൂസ് ചെയ്യാറുണ്ട്. നോൺ എ സി വാഹനങ്ങളെക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് എ സി വാഹനങ്ങൾ തന്നെയായിരിക്കും. ഈ ഒരു വാഹനം നമുക്ക് 1,75,000 രൂപ മുതൽ ഈക്കോ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 1,00,000 രൂപയുടെ താഴെ നമുക്ക് വേഴ്സ അവൈലബിൾ ആണ്. വേഴ്സയ്ക്ക് ഏകദേശം 70,000 രൂപയുടെ താഴെയാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത്. അതുപോലെ തന്നെ ഒമിനി ആണെന്നുണ്ടെങ്കിൽ 2006, 2007, 2008 മോഡൽ പുതിയ ഒമിനി മോഡൽ കൂടി വരുന്നതോറും 1,00,000 രൂപ മുതൽ മുകളിലേക്കോ കണ്ടീഷൻ മോശമുള്ള വാഹനങ്ങൾ 1,00,000 രൂപയുടെ താഴേക്കോ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി കുറച്ച് പ്രീമിയം വാഹനങ്ങളെ കുറിച്ച് പറയാം. മാരുതി സുസുക്കിയുടെ ശരിക്കും പ്രീമിയം എന്ന് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന വാഹനം തന്നെയാണ് സിയാസ് എന്നുള്ളത്. 1.4 ലിറ്ററാണ് സിയാസിൻ്റെ എഞ്ചിൻ വരുന്നത്. ശരിക്കും സിയാസ് ഓടിക്കുമ്പോൾ ഒരു ഡ്രൈവ് ഫീൽ ഉണ്ടല്ലോ, ഒരു പ്രീമിയം കാർ ഓടിക്കുന്നതിന് തുല്യമായിട്ടുള്ള പവർ പ്രൊഡ്യൂസിങ്ങും വണ്ടിയുടെ ഇൻറ്റീരിയർ ബിൽഡ് ക്വാളിറ്റി, എക്സ്റ്റീരിയർ ആണെങ്കിലും ഷേപ്പ് ആണെന്നുണ്ടെങ്കിലും സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് സിയാസ് എന്നുള്ളത്. ഒരു ഹോണ്ട അമേസ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കോ ഒരു വെർണ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കോ ശരിക്കും സിയാസ് ഒരു ഓപ്ഷനായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. കാരണം ഒരു 5,00,000 രൂപ ബഡ്ജറ്റിൽ നമുക്ക് നല്ല സിയാസ് പെട്രോള് കിട്ടും. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും 16 കിലോമീറ്ററിന് എബോ മൈലേജ് നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് 18 കിലോമീറ്റർ വരെ സിയാസ് പെട്രോളിന് മൈലേജ് ഉണ്ട്. മാത്രമല്ല സിയാസ് പെട്രോളിൻ്റെ ഓൾമോസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഡിസൈനും സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളെല്ലാം നല്ല ലോങ് ഡ്രൈവിന് കേപ്പബിൾ ആയിട്ടുള്ള നല്ലൊരു വാഹനം തന്നെ, നല്ലൊരു ചോയ്സ് തന്നെയാണ് സിയാസ് എന്നുള്ളത്. അതുപോലെ തന്നെ ബലെനോ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ കുറച്ചുകൂടി സ്വിഫ്റ്റിനേക്കാളും കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാഹനം ഒരു 4,00,000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ബലെനോ ചൂസ് ചെയ്യാം. 1.2 ലിറ്റർ എഞ്ചിൻ തന്നെയാണ് ബലെനോയിൽ വരുന്നത്. അതുപോലെ തന്നെ 1.3 ലിറ്റർ DDIS എഞ്ചിൻ തന്നെയാണ്. ഇപ്പോൾ മാരുതി സുസുക്കി ഓൾമോസ്റ്റ് ഡീസൽ എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് ഡീസൽ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. 5,00,000 രൂപ മുതൽ ബഡ്ജറ്റിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ചോയ്സ് തന്നെയാണ് എസ് ക്രോസ് എന്നുള്ളത്. എസ് ക്രോസ് ശരിക്കും നന്നായിട്ട് ആസ്വദിച്ച് ലോങ് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ അത് നല്ല ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്കോ തികച്ചും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് എസ് ക്രോസ് എന്നുള്ള വാഹനം. അതുപോലെ തന്നെ കുറച്ച് വലിയൊരു വാഹനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തികച്ചും അനുയോജ്യമായിട്ടുള്ള വാഹനമാണ് ബ്രസ എന്നുള്ളത്. ബ്രസ നമുക്ക് ഡീസൽ വാഹനമാണെന്നുണ്ടെങ്കിൽ 6,50,000 രൂപ, 6,50,000 രൂപ മുതൽ ബ്രസ അവൈലബിൾ ആണ്. ബ്രസ ഇപ്പോൾ വരുന്നത് പെട്രോൾ എഞ്ചിനാണ്, 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ. പക്ഷേ പഴയ ഡീസൽ എഞ്ചിൻ നമുക്കൊരു 20 കിലോമീറ്റർ 18 കിലോമീറ്റർ വരെ മൈലേജ് തരുന്ന ഡീസൽ എഞ്ചിനായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ എസ് ക്രോസ് എന്നുള്ള വാഹനത്തിൽ SHVS ഒരു ടെക്നോളജി വരുന്നുണ്ട്, അതായത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി. അതുപോലെ ഈ എസ് ക്രോസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാൻ ശ്രമിക്കുക. ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ മാർക്കറ്റ് വാല്യൂ, വണ്ടി എങ്ങനെ ചെക്ക് ചെയ്തെടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ എസ് ക്രോസിന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രസ പറയുവാണെങ്കിൽ ഇൻറ്റീരിയർ നോയ്സസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ഡ്രൈവ് കംഫർട്ടും ഇരിക്കുന്ന ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആൾക്കാർക്കും യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ഇരുന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ബ്രസ ഡീസലാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വാല്യൂ ഫോർ മണിയാണ്. സർവീസ് കോസ്റ്റും കമ്പാരിറ്റീവ്ലി കുറവാണ് മാരുതി സുസുക്കി ആയതുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ തന്നെ നമ്മൾ സാധാരണ വണ്ടി ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഹിസ്റ്ററി പെർഫെക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക. ബ്രസയുടെ കുഞ്ഞു വാഹനമാണ് എക്സ്പ്രസോ എന്നുള്ളത്. കാരണം ബ്രസ കാണുമ്പോഴും എക്സ്പ്രസോ കാണുമ്പോഴും ഇത് പ്രസവിച്ചതാണോ എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ബ്രസ പോലെ തന്നെ ഇരിക്കും, പക്ഷേ വളരെ ചെറിയ വാഹനമാണ് എക്സ്പ്രസോ എന്നുള്ളത്. എക്സ്പ്രസോ പൊതുവേ ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വളരെ കുറവാണ്. ആദ്യകാലങ്ങളിൽ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ കളേഴ്സും വണ്ടിയും അത്ര അങ്ങോട്ട് ഫേമസ് ആയില്ല, അത്ര ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും പിൽക്കാലത്ത് കുറച്ച് കൂടുതലായിട്ട് ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ എക്സ്പ്രസോ എന്നുള്ളത്. തികച്ചും മൈലേജും ബാക്കി കാര്യങ്ങളും സർവീസ് കോസ്റ്റും ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും ചെറിയൊരു ഫാമിലിക്ക് പർച്ചേസ് ചെയ്യാൻ നല്ലൊരു വാഹനം തന്നെയാണ്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലുമാണ്. തികച്ചും നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ എക്സ്പ്രസോ എന്നുള്ളത്. ഓൾഡ് മോഡൽ വാഹനങ്ങൾ, അതായത് നമ്മൾ ബലെനോ, എസ്റ്റീം, മാരുതി 1000 അത്തരത്തിലുള്ള പഴയ മോഡൽ വാഹനങ്ങളെ ഒരിക്കലും ഒരു ഫാമിലി യൂസിന് ഒരാൾ പർച്ചേസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അത് മെയിൻലി മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ ആ വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണ് കൂടുതലായി പർച്ചേസ് ചെയ്യാറുള്ളത്. ആ രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു വട്ടമെങ്കിലും ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് പോവുക. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പർപ്പസിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ബോഡി ആണെങ്കിലും എഞ്ചിനാണെങ്കിലും നന്നായിട്ട് ചെക്ക് ചെയ്ത് സസ്പെൻഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് വാഹനങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ വീഡിയോസ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.